ഹലോ ഫ്രണ്ട്സ്, എക്സ്പ്ലോർ വീക്സ് ബൈ ഷിഹാബിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ദയവചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മളിപ്പം ഇന്ന് സാധാരണ രീതിയിൽ ഒരു റീറ്റെയിൽ ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിലോ പോയാൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം, പേടിഎം ആക്സെപ്റ്റഡ് ഹിയർ, അല്ലേ? പേടിഎം ഇവിടെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു നോട്ടീസ് നമ്മൾ കാണാൻ പറ്റും, അല്ലേ? ശരിക്കും ആക്ച്വലി എന്താണ് ഈ പേടിഎം, അല്ലേ? പേടിഎമ്മിനെ കുറിച്ച് കുറച്ചെങ്കിലും നമുക്കറിയാം. അതൊരു ഓൺലൈൻ ഇ വാലറ്റ് കമ്പനിയാണ് എന്നൊക്കെ നമുക്കറിയാം. പേടിഎമ്മിൻ്റെ കഥ നമുക്ക് നോക്കുകയാണെങ്കിൽ വളരെ അതിശയിപ്പിക്കുന്ന ഒരു കഥയാണ് പേടിഎം, അല്ലേ? നമുക്കറിയോ പേടിഎമ്മിൻ്റെ സ്ഥാപകനാര്, അല്ലെങ്കിൽ പേടിഎം എവിടെയാണ് ഓഫീസ്, അല്ലെങ്കിൽ പേടിഎം ശരിക്കും എന്താണ് ചെയ്യുന്നത്? ഈ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകാം ഇത് വളരെ അതിശയിപ്പിക്കുന്ന ഒരു കമ്പനിയാണ്. വെറും 2010 തുടങ്ങിയൊരു കമ്പനി 2019 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതും ഇന്ത്യയിലെ ഫാസ്റ്റ് ഗ്രോയിങ് ആയതുമായ ഒരു കമ്പനി കൂടിയാണ് പേടിഎം. ഇന്ന് ഇന്ത്യയിലെ ICC ക്രിക്കറ്റിലൊക്കെ മെയിനായിട്ട് സ്പോൺസർ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. മുൻകാലങ്ങളിൽ പെപ്സിയും കൊക്കക്കോളയും കൊടുത്ത സ്ഥാനത്ത് ഇന്ന് പേടിഎമ്മും ഒരു മെയിൻ സ്പോൺസർ തന്നെയാണ്. അതും വെറും 2010 തുടങ്ങിയൊരു കമ്പനി. നമുക്ക് നോക്കാം പേടിഎമ്മിൻ്റെ ജൈത്രയാത്ര, അല്ലെങ്കിൽ സക്സസ് സ്റ്റോറി എവിടെ നിന്നാണ് തുടങ്ങിയത്. അതിനുമുമ്പ് നമ്മൾ അറിയേണ്ട മറ്റൊരാളാണ് നമ്മുടെ വിജയ് ശേഖർ ശർമ്മ. വിജയ് ശേഖർ ശർമ്മ എന്ന വ്യക്തിയാണ് 2010 പേടിഎം എന്നുള്ളൊരു കമ്പനി സ്ഥാപിച്ചത്. വിജയ് ശേഖറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പഠിക്കാൻ അത്ര വലിയൊരു എക്സ്പേർട്ടായ വ്യക്തിയൊന്നുമില്ല, പഠിക്കാൻ അത്ര വലിയ കാലിബറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ ഒരു മീഡിയം ലെവൽ പഠിക്കുന്നൊരു വ്യക്തിയാണ്. മാത്രമല്ല ഇംഗ്ലീഷിൽ അദ്ദേഹത്തിന് വലിയൊരു ഫ്ലുവൻസി ഉണ്ടായിരുന്നില്ല, കാരണം അദ്ദേഹം എല്ലാം പഠിച്ചതൊക്കെ ഹിന്ദിയിലാണ്. സോ അതുകൊണ്ട് ഇംഗ്ലീഷിൽ ഒരുപാട് അദ്ദേഹം ബുദ്ധിമുട്ടി, കാരണം അദ്ദേഹം ഇംഗ്ലീഷിലൊരു ബുക്ക് വാങ്ങിയാൽ അതിൻ്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ ബുക്ക് കൂടി വാങ്ങും, കാരണം അത് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി. ഹിന്ദി ഇംഗ്ലീഷ് തീരെ അദ്ദേഹത്തിന് ഒരു പിടുത്തമുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. സോ അങ്ങനെ അദ്ദേഹം എൻജിനീയറിങ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഏതെങ്കിലും ഒരു കമ്പനികളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പിനെ കുറിച്ച് അതിയായി അദ്ദേഹം എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ് തുടങ്ങുക, പുതിയൊരു എൻ്റർപ്രണർ ആവുക, ഒരു ഇന്നവേഷൻ സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ കൊണ്ടുവരിക എന്നതായിരുന്നു. ആ സമയത്ത് നമ്മൾ അറിയേണ്ട മറ്റൊരു സംഭവം 2004 അല്ലെങ്കിൽ 2003 മൊബൈൽ ഫോണുകളൊക്കെ വന്നു. ആ സമയത്ത് ഇൻ്റർനെറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 2010 മൊബൈൽ ഫോണുകളുടെ ഷേപ്പൊക്കെ ഒന്ന് മാറി, അല്ലേ? മൊബൈൽ ഫോണുകൾ ഒരു സ്മാർട്ട് ഫോണുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയം, അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻ്റർനെറ്റും ഏകദേശം വൈഡായി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് മൊബൈൽ ഫോണുകൾ റീചാർജ്, നമ്മളെങ്ങനെയാണ് സാധാരണ മുൻകാലങ്ങളിൽ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുക എന്ന് ചോദിച്ചാൽ നമ്മൾ ഷോപ്പുകളിൽ പോവും. ഷോപ്പുകളിൽ നമ്മളൊന്ന് ക്യാഷ് കൊടുത്തോ അല്ലെങ്കിൽ അവിടെ നിന്ന് കാർഡ് വാങ്ങിയോ ആണ് നമ്മൾ റീചാർജ് ചെയ്യുന്നത്, അല്ലേ? പക്ഷേ അതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായി വിജയ് ശേഖർ അവിടെ ചിന്തിച്ച കാര്യം, എന്തുകൊണ്ട് മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റ് നടത്താൻ പറ്റുന്നില്ല, അല്ലേ? മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പേയ്മെൻറ്റ് നടത്താം എന്നാണ് വിജയ് ശേഖർ ചിന്തിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ മെയിൻ മോട്ടോ തന്നെ പേ ത്രൂ മൊബൈൽ, അല്ലേ? പേ ത്രൂ, ഇന്ന് പേടിഎമ്മിൻ്റെ പേര് പേടിഎം, പേ ത്രൂ മൊബൈൽ എന്നുള്ള ഒരു വാക്കും കൂടി ഒരു വിശേഷണം കൂടി അദ്ദേഹം പറയാറുണ്ട്. സോ 2010 അദ്ദേഹം ഇതിനെ, ഈ ബിസിനസ്സിനെ മുൻനിർത്തിക്കൊണ്ട് മൊബൈൽ ഫോൺ റീചാർജിങ് ഓൺലൈനിലേക്ക് കൂടി നാക്കിക്കൂടെ എന്നുള്ള ഒരു കൺസെപ്റ്റോടുകൂടി അദ്ദേഹം പേടിഎം എന്നുള്ളൊരു കമ്പനി സ്ഥാപിച്ചു ഉത്തർപ്രദേശിലെ നോയിഡയിൽ. ഇന്നും പേടിഎമ്മിൻ്റെ ഹെഡ് ക്വാർട്ടർ ഉത്തർപ്രദേശിലാണ്, ഉത്തർപ്രദേശിലെ നോയിഡയിലാണ് വരുന്നത്. സോ 2010 മൊബൈൽ ഫോണുകൾ റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി ബില്ല്, വാട്ടർ ബില്ല്, അതുപോലെ ലാൻഡ് ഫോൺ ബില്ലുകൾ, ഇങ്ങനെയുള്ള ചെറിയൊരു സർവീസ് കൊടുത്തുകൊണ്ടാണ് പേടിഎം എന്ന് വരുന്നത്. പേടിഎം ആ സമയത്ത് ഒരു വെബ്സൈറ്റ് ആയിരുന്നു. അന്ന് ആൻഡ്രോയിഡോ അല്ലെങ്കിൽ iOSO ഫോണുകളൊക്കെ വരുന്നതിന് മുമ്പ് 2010. അപ്പോൾ ആ വെബ്സൈറ്റിലേക്ക് കൂടി നമുക്ക് ചെറിയ മൊബൈൽ ഫോണുകളുടെ റീചാർജൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്കാണ് പേടിഎം ആദ്യം സർവീസ് തുടങ്ങിയത്. സോ ഈ ചെറിയ സർവീസ്, അതായത് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുക, അതോടൊപ്പം ഇലക്ട്രിസിറ്റി ബില്ലടക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുത്തുകൊണ്ടാണ് പേടിഎം 2010 അദ്ദേഹം ഒരു വെബ്സൈറ്റ് സ്ഥാപിച്ചത്. 2011 സ്മാർട്ട് ഫോണുകളുടെ യുഗമായി, ആൻഡ്രോയിഡ് അതുപോലെ iOS സ്റ്റോറുകൾ വന്നു, ആപ്ലിക്കേഷൻ ആപ്സുകൾ വരാൻ തുടങ്ങി. സോ പേടിഎം ആപ്സിലേക്ക് മാറി, അല്ലേ? ആപ്ലിക്കേഷനിലേക്ക് മാറുകയും കുറച്ചും കൂടിയും ഒരു പോപ്പുലാരിറ്റി കിട്ടുകയും ചെയ്തു. ആ സമയത്ത് തന്നെ ഏകദേശം 2011 കുറച്ചുകൂടി ആഡ് ഓൺ സർവീസുകൾ പേടിഎം അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തു. പേടിഎമ്മിൽ അദ്ദേഹം ഈ സർവീസുകൾക്ക് പുറമെ എന്തോ ഒരു ഓൺലൈൻ ഷോപ്പിംഗ്, അന്ന് ഓൺലൈൻ ഷോപ്പിങ്ങുകളൊക്കെ വന്നുകൊണ്ടിരുന്ന സമയം ഓൺലൈൻ ഷോപ്പിംഗ് കൂടി പേടിഎമ്മിൽ ആഡ് ചെയ്തു. മീൻസ് നമുക്കിപ്പം ഫ്രൂട്ട്സ് വാങ്ങാം, വെജിറ്റബിൾസ് വാങ്ങാം, ഡ്രസ് ഐറ്റംസ് ഒക്കെ വാങ്ങാം. അതിനുശേഷം നമ്മൾ അദ്ദേഹം ചെയ്തത് വേറെ കാര്യം,
ഫ്ലൈറ്റ് ടിക്കറ്റ്, നമ്മൾ ടിക്കറ്റിങ്ങിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ബസ് ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ്, അതുപോലെ ഹോട്ടൽ ബുക്കിംഗ്, നമുക്ക് ഏതെങ്കിലും സ്ഥലത്തെ ഹോട്ടൽ ബുക്കിംഗ് ചെയ്യാം, മൂവി ടിക്കറ്റുകൾ, മൂവി ഫിലിംസ് ഫിലിംസിൻ്റെയും അതുപോലെ എക്സിബിഷൻ്റെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇവൻറ്റിൻ്റെ ടിക്കറ്റ്സുകൾ ബുക്ക് ചെയ്യാം. 2014 ഇങ്ങനെ ഏകദേശം കമ്പനി ഇതുപോലുള്ള പുതിയൊരു പ്രൊഡക്റ്റുകൾ 2014, 2015, 2016 ഈ സമയങ്ങളിൽ ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കമ്പനിയുടെ സെയിൽസ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും പേടിഎം, പേടിഎം കരോ, പേടിഎം കരോ എന്ന് തന്നെയാണ് അതിൻ്റെ ക്യാപ്ഷൻ. സോ എല്ലാവരും പേടിഎം ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടെ എടുത്തു വരേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പേടിഎം പോലുള്ള കമ്പനികൾക്ക് വളരെ സ്വീകാര്യത കിട്ടിയത് ഡീമോണിറ്റൈസേഷന് ശേഷമാണ് അല്ലേ. നരേന്ദ്രമോദി നോട്ട് പിൻവലിച്ച ശേഷം നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നോട്ടുകൾ മാറിക്കിട്ടാൻ വേണ്ടി. നോട്ടുകൾ മാറിക്കിട്ടാൻ നമ്മളൊരുപാട് ബുദ്ധിമുട്ടിയപ്പോൾ ഡീമോണിറ്റൈസേഷൻ വേറെ ചില കമ്പനികൾക്ക് ഒരുപാട് ഗുണകരമായി. അതിലൊന്നാണ് ഇ കൊമേഴ്സ്, അതുപോലെ ഇ വാലറ്റുകൾ കമ്പനികൾ. പേടിഎം പോലുള്ള ഇ കൊമേഴ്സ് ആൻഡ് ഇ വാലറ്റ് കമ്പനികൾക്ക് അവരുടെ ബിസിനസ് ഒരുപാട് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയത് ഡീമോണിറ്റൈസേഷന് ശേഷമാണ്. സോ പേടിഎമ്മിൻ്റെ സെയിൽസ് വളരെ ഇൻക്രീസ് ചെയ്തു. അതോടൊപ്പം തന്നെ പുതിയ പുതിയ സർവീസുകൾ, നമ്മൾക്കിപ്പോൾ ഒരു ഗോൾഡ് വാങ്ങണമെങ്കിൽ പേടിഎമ്മിലൂടെ ഗോൾഡ് വാങ്ങാം, ലാൻഡ് ഫോൺ ബില്ലടക്കാം, ഇലക്ട്രിസിറ്റി ബില്ലടക്കാം, വാട്ടർ ബില്ലടക്കാം, നമുക്ക് DTH ബ്രോഡ്ബാൻഡുകൾക്ക് റീചാർജ് ചെയ്യാം, ഫ്ലൈറ്റ് ടിക്കറ്റ്, ബസ് ടിക്കറ്റ്, റെയിൽ ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിംഗ്, ഫിലിം ടിക്കറ്റ് ഇതൊക്കെ വാങ്ങാം. അതുപോലെ ഓൺലൈൻ ഷോപ്പിംഗ്, നമുക്ക് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഡ്രസ്സ് അപ്പാരൽസ് ഇതൊക്കെ പേടിഎമ്മിൽ നിന്ന് വാങ്ങാം. നമുക്ക് ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ടുകൾ, ഷെയർ മാർക്കറ്റ് ഇതൊക്കെ പേടിഎമ്മിൽ എടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് പേടിഎം 2000 ഈ മോണിറ്റൈസേഷനോട് കൂടി ഡീമോണിറ്റൈസേഷനു ശേഷം ഒരു ഇ വാലറ്റ് എന്നുള്ള ഒരു സിസ്റ്റം കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തു അല്ലേ. ട്രാൻസ്ഫർ, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക, നമ്മൾ ഗൂഗിൾ പേ പോലെ തന്നെ നമുക്ക് ഫണ്ട് ഒരാളുടെ അക്കൗണ്ടിൽ നിന്നും വേറെ ആളുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഇ വാലറ്റ് ഫെസിലിറ്റി കൂടി പേടിഎം ഇൻട്രൊഡ്യൂസ് ചെയ്തു. സോ പേടിഎം ഇന്നും എന്താണെന്ന് വെച്ചാൽ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് മാള് എന്ന് നമുക്ക് പറയാം. ഒരു ഷോപ്പിംഗ് മാളിൽ കയറിയാൽ നമുക്ക് എന്താണ് അവിടെ ഉണ്ടാവുക, എല്ലാ A to Z ഐറ്റംസ് ഉണ്ടാവും. അത് തന്നെയാണ് ഇന്ന് പേടിഎം നൽകുന്നത്, ഒരു A to Z ഐറ്റംസ്, ഒരു ഓൺലൈൻ ഷോപ്പിംഗ് മാള്, ഒരു മാളിൽ കയറി എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. സോ വിജയ് ശേഖർ ശർമ്മയുടെ ആ ഒരു ഹാർഡ് വർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാഷൻ കൂടിയായിരുന്നു ഇത്. ഇത് കൂടാതെ മാത്രമല്ല, നമുക്കറിയാം ഒരു സ്റ്റാർട്ടപ്പ്, ഒരു ബിസിനസ് വിജയിക്കുന്നതിന് വെറൊരു ഐഡിയ മാത്രം ഉണ്ട് അതുകൊണ്ട് കാര്യമില്ല അല്ലേ. എന്ത് വേണം, അതിന് ഫണ്ട് വേണം. അദ്ദേഹത്തിന് ഈ നിരയിലേക്ക് അല്ലെങ്കിൽ ആ ഇന്ത്യയിലെ ടോപ്പ് ഇ കൊമേഴ്സ് ഇ വാലറ്റ് കമ്പനിയിലേക്ക് പേടിഎം ഉയരുന്നതിന് കാരണം വിജയ് ശേഖറിന് കിട്ടിയ നല്ലൊരു പ്രൈവറ്റ് ഫണ്ടാണ്. നമുക്കറിയാം ഇന്ത്യയുടെ ഏറ്റവും വലിയ കമ്പനിയായ രത്തൻ ടാറ്റ പേടിഎമ്മിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മെയിൻ നടത്തിയ വേറൊരു വ്യക്തിയാണ് ജാക്ക്മാ, അലിബാബയുടെ ചെയർമാനായ ജാക്ക്മാ. അലിബാബ ഗ്രൂപ്പ് പേടിഎമ്മിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. സോ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നല്ലൊരു മാർക്കറ്റിങ്ങിനും അഡ്വർടൈസ്മെൻറ്റിനും പേടിഎം കമ്പനിയുടെ വളർച്ചയ്ക്കും അദ്ദേഹം ഉപയോഗിച്ചു. അങ്ങനെയാണ് പേടിഎം ഇന്ന് ഇന്ത്യയിലെ ടോപ്പ് നമ്പർ വൺ കമ്പനികളിലായത്, ഈ വാലറ്റ് സെക്ടറിൽ ടോപ്പ് കമ്പനികളിലായി മാറിയത്. സോ വിജയ് ശേഖർ ശർമ്മ എന്നുള്ളൊരു വ്യക്തി, പഠനത്തിൽ അത്രയൊന്നും ഒരു മികവില്ലാത്തൊരു വ്യക്തി, ഇംഗ്ലീഷ് കറക്റ്റ് രീതിയിൽ സംസാരിക്കാൻ പറ്റാത്തൊരു വ്യക്തി, ഇന്ന് എൻജിനീയറിംഗ് ജസ്റ്റ് ഒരു പാസ് ആയ ഒരു വ്യക്തി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പ്രോഫിറ്റ് മേക്കിംഗ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ MD ആണ് അല്ലേ. എല്ലാം പേ ത്രൂ മൊബൈൽ. അദ്ദേഹം 2010 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം മനസ്സിൽ കരുതിയത് അത് തന്നെയാണ്, പേ ത്രൂ മൊബൈൽ, നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ പേടിഎം എന്നുള്ള കമ്പനി ഇന്ന് ഡിജിറ്റൽ ഇന്ത്യക്ക് ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകുകയാണ്. ഈ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ സഞ്ചരിക്കുമ്പം ടോളുകളിൽ നമുക്ക് പേടിഎമ്മിൻ്റെ ഓപ്ഷൻ കാണാം അല്ലേ, അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയയിൽ പോലെ അവിടെ പേടിഎമ്മിൻ്റെ കാണാം, സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കാണാം, എല്ലായിടത്തും പേടിഎമ്മിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത് ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക്, അതായത് ഒരു ക്യാഷ്ലെസ് എക്കണോമി. നമ്മൾ ക്യാഷ് നമ്മുടെ പോക്കറ്റിൽ ഒരുപാട് ക്യാഷ് കരുതേണ്ട കാര്യമില്ല, മറിച്ച് ഒരു പേടിഎം നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആ രീതിയിലേക്ക് ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് മാറുന്നതിന് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട് പേടിഎം. സോ പേടിഎമ്മിൽ ഇനിയും ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പേടിഎം ഒരുപാട് ഹ്യൂജ് ബിസിനസ് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്. സോ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പേടിഎം എന്നുള്ള കമ്പനി നിങ്ങളെ മുന്നിൽ എത്തിച്ച് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലും ഒരുപാട് ഇൻവെൻഷൻസ്, അതുപോലെ കണ്ടുപിടുത്തം ഐഡിയാസ് മനസ്സിലുള്ള ഒരുപാട് യൂത്ത് ഉണ്ട്. വെതർ ഇറ്റ് ഈസ് എ ബോയ് ഓർ ഗേൾ, ബോയ് ആയാലും ഗേൾ ആയാലും, അവർക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ അവരൊക്കെ പേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു ഭയം കൂടാതെ ബിസിനസ് ചെയ്യാൻ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത്. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. പ്ലീസ്.